Hi guys, welcome to my channel, My Recipes, My Lifestyle. ഇന്നത്തെ റെസിപ്പി സിമ്പിൾ ആയിട്ടുള്ള ഒരു ചിക്കൻ ബിരിയാണിയാണ്. ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് ചിക്കൻ മാരിനേഷനാണ്. അതിനു മുൻപ് 3 കാര്യങ്ങൾ ചെയ്യാനുണ്ട്. 5 കാഷ്യൂ നട്ട്സും ഒരു ഹാൻഡ് ഫുൾ ഓഫ് ഗ്രേറ്റഡ് കോക്കനട്ടും ഒരു ബ്ലെൻഡറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അതുപോലെ തന്നെ 2 മീഡിയം സൈസ്ഡ് സവോള ഫ്രൈ ചെയ്യുക. പിന്നെ 2 കപ്പ് ബസ്മതി റൈസ് സോക്ക് ചെയ്യാൻ വെക്കുക. ചിക്കൻ മാരിനേഷന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന 1/2 കിലോ ചിക്കനാണ്. അതിലേക്ക് ഒരു മീഡിയം സൈസ് സവോളയുടെ പകുതി സ്ലൈസ് ചെയ്തത് ആഡ് ചെയ്യുക. 1/4 കപ്പ് തൈര്, 5 വെളുത്തുള്ളിയും 2 ടേബിൾ സ്പൂൺ ഇഞ്ചിയും 6 പച്ചമുളകും നന്നായിട്ട് ചതച്ചെടുത്തത് ആഡ് ചെയ്യുക. അതിനുശേഷം ഒരു പിഞ്ച് മഞ്ഞൾ പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 3 ടേബിൾ സ്പൂൺ ഫ്രൈ ചെയ്ത സവോള, ആവശ്യത്തിന് ഉപ്പ്, ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും കൂടെ ആഡ് ചെയ്യുക. അരച്ചു വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സിൻ്റെയും തേങ്ങയുടെയും മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ചിക്കനിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് 30 മിനിറ്റ് നേരത്തേക്ക് മാറ്റി വെക്കുക. സെക്കൻഡ് സ്റ്റെപ്പ് റൈസ് പ്രിപ്പറേഷനാണ്. അതിന് വേണ്ടിയിട്ട് വലിയൊരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിക്കുക. 1/4 ഭാഗത്തോളം വെള്ളം ഒഴിക്കണം. ഇനി അതിലേക്ക് 5 ഗ്രാമ്പു, 5 ഏലക്ക, 2 കഷ്ണം പട്ട, 1 ബേ ലീഫ്, 5 കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ്, ഒരു നാരങ്ങയുടെ പകുതി ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. ഇനി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും ഒരു പിടി ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം തിളച്ച് വരുമ്പോൾ 20 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം ഒരു 10 മിനിറ്റ് ലോ ഹീറ്റിൽ തന്നെ കുക്ക് ചെയ്തെടുക്കുക. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അരി ഒന്ന് ചെക്ക് ചെയ്യുക. നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ സ്ട്രെയിനർ എടുത്തത് ഊറ്റിയെടുക്കുക. തേർഡ് സ്റ്റെപ്പ് ചിക്കൻ്റെ ഗ്രേവി പ്രിപ്പറേഷനാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. കോക്കനട്ട് ഓയിൽ ഒഴിക്കരുത്. നെയ്യോ അതുപോലെ തന്നെ കോൺ ഓയിൽ, വെജിറ്റബിൾ ഓയിൽ, സൺഫ്ലവർ ഓയിൽ, ഇത് ഏത് വേണേലും എടുക്കാം. ഈ ഒരു സ്റ്റേജിൽ മാത്രമേ ഈ ബിരിയാണിയിൽ ഓയിൽ ചേർക്കുന്നുള്ളൂ. അതല്ലാതെ വേറെ ഓയിൽ ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. എണ്ണ ചൂടായി വരുമ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം ഒരു പകുതി നാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് കുറച്ച് നേരം അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ലിഡ് മാറ്റി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. 20 മിനിറ്റ് കുക്ക് ചെയ്യുക. 20 മിനിറ്റിന് ശേഷം ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കറി മാറ്റി വെക്കുക. ചിക്കൻ ഗ്രേവിയിൽ ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക.
ഫൈനൽ സ്റ്റെപ്പ് ദം ഇടുന്നതാണ്. അതിന് വേണ്ടിയിട്ട് സ്റ്റവിന്മേൽ ഒരു തവ വെക്കുക. അതിനുശേഷം ബിരിയാണി ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ പാത്രം തവയുടെ മുകളിൽ വെക്കുക. ഇനി ആ പാത്രത്തിലേക്ക് ചിക്കൻ പ്രിപ്പയർ ചെയ്തതിൻ്റെ ഹാഫ് പോർഷൻ ആഡ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ആദ്യം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് അടുത്ത ലെയറായിട്ട് അതിന് മുകളിലേക്ക് ആഡ് ചെയ്യുക. ഒരു ലെയർ റൈസ് ഇട്ടതിന് ശേഷം ബാക്കിയുള്ള ചിക്കൻ കറിയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്യുക. അതിനുശേഷം ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും ആഡ് ചെയ്യുക. ഫ്രൈഡ് ഓണിയൻസും ഇതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്യുക. അടുത്തതായിട്ട് ആഡ് ചെയ്യുന്നത് 1/4 കപ്പ് പാലും 1/2 ടീസ്പൂൺ മഞ്ഞളും 1/2 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും കൂടെ മിക്സ് ചെയ്തതാണ്. അത് ഈ ഒരു ലെയറിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നെയ്യും കൂടെ ആഡ് ചെയ്യാം. ഈ സ്റ്റെപ്പ് ഓപ്ഷണലാണ്. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. പൈനാപ്പിൾ എസൻസ് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. അതുപോലെ തന്നെ നെയ്യ് ഇഷ്ടമുണ്ടെങ്കിൽ നെയ്യും ചേർത്ത് കൊടുക്കാം. അതുപോലെ കാഷ്യൂ നട്ട്സും കിസ്മിസും ഇഷ്ടമുണ്ടെങ്കിൽ അതും നെയ്യിലൊന്ന് ഫ്രൈ ചെയ്ത് ഈ ഒരു ലെയർ ഇടുമ്പോൾ ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ബാക്കിയുള്ള റൈസും കൂടി ഇട്ട് ഒനിയൻ ഫ്രൈ ചെയ്തതും ഈ പാലിൻ്റെ മിക്സും കൂടെ ചേർത്ത് ലെയർ കംപ്ലീറ്റ് ചെയ്യുക. ലെയർ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ദം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ബട്ടർ പേപ്പറാണ്. ബട്ടർ പേപ്പർ ഈ പാത്രത്തിൻ്റെ മുകളിലായിട്ട് കവർ ചെയ്തിട്ട് ലിഡ് കൊണ്ട് അടച്ചു വെക്കുകയാണ്. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ അലൂമിനിയം ഫോയിൽ ആണെങ്കിലും അതുപോലെ വെച്ചാൽ മതി, അല്ലെങ്കിൽ വാഴയില ഉണ്ടെങ്കിൽ അതാണേലും മതി. എന്നിട്ട് ഒരു മൂടി കൊണ്ട് നന്നായിട്ടത് നല്ല മുറുക്കി തന്നെ അടച്ചു വെക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. 20 മിനിറ്റ് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. വീണ്ടും ഒരു 20 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം മാത്രമേ അതിൻ്റെ ലിഡ് ഓപ്പൺ ചെയ്യാവുള്ളൂ. ലിഡ് ഓപ്പൺ ചെയ്യുമ്പോൾ നല്ലൊരു ആവി, അതുപോലെ തന്നെ ബിരിയാണിയുടെ ആ ഒരു സ്മെല്ലും വരും. പൈനാപ്പിൾ എസൻസിൻ്റെയും ഫ്രൈഡ് ഓണിയൻ്റെയും മല്ലിയില എല്ലാം ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും ആ ഒരു ഫ്ലേവർ ആ ഒരു 20 മിനിറ്റ് കൊണ്ട് ഇതിലേക്ക് മിക്സായി കാണും. ഇനി ലിഡ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു ഫോർക്ക് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം തവി യൂസ് ചെയ്താൽ പെട്ടെന്ന് ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ ഉടഞ്ഞു പോകും. അതുകൊണ്ട് ഫോർക്ക് തന്നെ യൂസ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം സെർവ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.